നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. സെന്തിൽ ബാലാജിയെ മന്ത്രിസഭയിൽ നിന്നും ഗവർണർ പുറത്താക്കിയിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മന്ത്രിയെ പുറത്താക്കുന്നത് ഇന്ത്യയിൽ ആദ്യമാണെന്ന തരത്തിലുള്ള ചില സൂചനകളും വന്നിരുന്നു. തമിഴ്നാട്ടിൽ ഭരണ പ്രതിസന്ധി തുടരുകയാണ് എന്നായിരുന്നു ഇന്നലെ വാർത്ത. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ അസാധാരണമായ ഒരു നടപടിയിലൂടെയാണ് തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയെ മന്ത്രിസഭയിൽ നിന്നും ഗവർണർ പുറത്താക്കിയത്. തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. ജൂൺ 14 എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സെന്തിൽ ബാലാജിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം മന്ത്രി റിമാൻഡിലുമാണ്. മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ ഗവർണർ ഒരു മന്ത്രിയെ പുറത്താക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കാണ് സെന്തിൽ ബാലാജി അറസ്റ്റിലായത്. മന്ത്രിസ്ഥാനത്തിരിക്കുന്ന അന്വേഷണത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ ആർ എൻ രവി ഈ അസാധാരണ നടപടിയിലേക്ക് പോയത്. ഇപ്പോൾ സെന്തിൽ ബാലാജി വകുപ്പില്ലാ മന്ത്രിയായാണ് സ്റ്റാലിൻ മന്ത്രിസഭയിൽ തുടർന്നുകൊണ്ടിരുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡി അപേക്ഷ സ്വീകരിക്കുമ്പോൾ സെന്തിൽ ബാലാജി മന്ത്രിയായി തുടരുന്നതിനെതിരെ രേഖാമൂലം ഗവർണർ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് സെന്തിൽ ബാലാജിയെ സ്റ്റാലിൻ മന്ത്രിസഭയിൽ നിന്നും ഗവർണർ പുറത്താക്കാനുള്ള നീക്കം നടത്തിയത്. എന്നാൽ പിന്നീട് ഈ ഉത്തരവ് മരവിപ്പിക്കുകയും ചെയ്തു. നിയമവിദഗ്ധരോട് ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്നും അതിനുശേഷം മാത്രമാകും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക എന്നും പിന്നീട് ഗവർണർ അറിയിക്കുകയും ചെയ്തു. എന്നാലും ഇത് BJP വലിയ രീതിയിൽ ക്ഷീണം ചെയ്തു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം BJP സംബന്ധിച്ചിടത്തോളം എടുത്തൊരു നിലപാടിൽ നിന്നും പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. സെന്തിൽ ബാലാജിയെ പുറത്താക്കില്ല സ്റ്റാലിൻ എന്ന തരത്തിലുള്ള സൂചനകൾ നേരത്തെ തന്നെ വന്നിരുന്നതാണ്. എന്നാൽ അത് നിയമപരമായ മാർഗങ്ങളിലൂടെ ഒരുപക്ഷെ പുറത്താക്കിയിരുന്നുവെങ്കിൽ ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം ഒഴിവായി കിട്ടിയാലും ഇപ്പോൾ ഇത് ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു അമ്മാത്തെത്തിയുമില്ല എന്ന് പറഞ്ഞ പോലുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. വീണ്ടും അദ്ദേഹം പരിഹാസ്യനാവുകയാണോ, ഗവർണർ പരിഹാസ്യനാവുകയാണോ എന്ന ചോദ്യം സാധാരണക്കാർ ഉന്നയിച്ചാൽ അതിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.